ഇതാണ് റീസ്റ്റോറിങ് എന്ന് നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ശരിക്കും വന്നിട്ട് ഇത് ഒരു ലോറിയുടെ സ്റ്റിയറിംഗ് ലോക്കാണ്. സ്റ്റിയറിംഗ് ലോക്കും സ്റ്റിയറിംഗ് കീയും എല്ലാം ഇതിലാണ്. അതായത് വണ്ടിയുടെ ഷെൽഫ് സ്റ്റാർട്ട് മുതൽ ഇതിനകത്താണ്. അപ്പം ഇത് അവർ വാങ്ങിച്ച് റീപ്ലേസ് ചെയ്തൊരു സാധനമാണ്. അതായത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ഉടായ്പ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരല്പം ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തത് മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടില്ല, ഈ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞപ്പം അത് വർക്കിംഗ് ആയി. ഇതേ ട്രക്കിൻ്റെ തന്നെ വേറൊരു പാർട്ടാണ്. ഇത് ലോക്കാകുന്നില്ല എന്നായിരുന്നു ഇവരുടെ കംപ്ലയിൻറ്റ്. ഇത് കണ്ടോ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒരൊറ്റ സെറ്റായിട്ടാണ് വരുന്നത്. അതായത് ഒരു വാഹനത്തിൻ്റെ ഈ 2 കീയിൽ വരുന്ന സാധനങ്ങളാണ്. അതായത് ഈ ഒരു കീ